ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും മോർണിംഗ് മന്നയുള്ള ബന്ധത്തിൽ തിരുവചനമായി നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ മോർണിംഗ് മന്നയുടെ ഹെഡിങ് എന്ന് പറയുന്നത് മുദ്രണങ്ങൾ, വികാരങ്ങൾ, മരുന്നുകൾ. സങ്കീർത്തനം 119:104 വാക്യം ഇപ്രകാരം പറയുന്നു, നിന്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനാകുന്നു, അതുകൊണ്ട് ഞാൻ സകല വ്യാജമാർഗവും വെറുക്കുന്നു എന്ന് സങ്കീർത്തനം 119:4 ഇപ്രകാരം പറയുന്നു, നിന്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനായി തീരുന്നു. നമുക്കറിയാം ദൈവവചനം ധ്യാനം ഒരുവനെ ബുദ്ധിയുള്ളവനും നിർമ്മലനുമാക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ നമ്മുടെ കുറവുകളെ മനസ്സിലാക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ ബുദ്ധിയുള്ളവരായി, ബുദ്ധിയുള്ള മാർഗം സ്വീകരിക്കുന്നവരായി നാം തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ നിശ്ചയമായും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുമെന്ന് ദൈവത്തിൻ്റെ തിരുവചനം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നാം അച്ചടക്കത്തിൻ്റെ വ്യവസ്ഥയ്ക്കും നടപടിക്രമങ്ങൾക്കും കീഴടങ്ങിക്കൊണ്ട് അതിനെ എതിർക്കാതെ വണ്ണം നാം ഓരോരുത്തരും ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ അപ്രകാരം ആ സ്വാതന്ത്ര്യത്തോടുകൂടെ ജീവിക്കുന്നതായ ആ വലിയ അനുഭവത്തിലേക്ക് നാം ജീവിക്കുന്നതായ തീരുമാനങ്ങളെ നമുക്ക് ഇന്ന് പ്രഭാതത്തിൽ എടുക്കുവാനായിട്ട് സാധിച്ചാൽ നിശ്ചയമായും നാം ദൈവസന്നിധിയിൽ സന്തോഷമുള്ളവരായി ആ നിത്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തിൽ നാമും എണ്ണപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നാം ഓരോരുത്തരും പ്രകാരം നമ്മുടെ ജീവിതത്തിൽ ആ ക്രമീകരണങ്ങളെ വരുത്തിക്കൊണ്ട് സുവിശേഷ വേലയ്ക്ക് വേണ്ടുന്ന എല്ലാ കൈത്താങ്ങലും കൊടുക്കുവാൻ തക്കവണ്ണം നമ്മൾ അത് മുഖാന്തരം ആത്മീയ സന്തോഷം അനുഭവിപ്പാൻ തക്കവണ്ണം സ്വർഗം ഇന്ന് ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ മുന്നിൽ നമ്മൾ നിൽക്കുന്നത് വിഹാരങ്ങളോ അല്ലെങ്കിൽ മരുന്നുകളോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ വചനം പരിശോധിച്ചുകൊണ്ട്, ദൈവവചനം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ബുദ്ധി ഉള്ളവരായി മറ്റുള്ളവർക്ക് ഈ ബുദ്ധിയെ ഉപദേശിച്ചു കൊടുക്കുന്നവരായി തീർന്നുകൊണ്ട് നാം മുന്നോട്ട് പോകുന്നതായ ആ അനുഭവത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നാം ഓരോരുത്തരും ആ ദൈവവചനം ധ്യാനിച്ചുകൊണ്ട്, ദൈവവചനത്തിൽ നോക്കി ബുദ്ധി വടിച്ചുകൊണ്ട് നാം ഓരോരുത്തരും മുന്നോട്ട് പോകുന്നതായ അനുഭവത്തിലാണെങ്കിൽ മാത്രമേ വികാരങ്ങൾ കടിമപ്പെടാതെ വണ്ണം, ചില പാരമ്പര്യങ്ങൾക്ക് അടിമപ്പെടാതെ വണ്ണം നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ വചനത്തിൽ എന്തു പറഞ്ഞിരിക്കുന്നു അത് പാലിക്കുവാൻ ഞാൻ മനസ്സുള്ളവനാണ്, അത് പാലിക്കുവാൻ ഞാൻ വേണ്ടി എന്ത് കഷ്ടതയും ത്യാഗവും ഞാൻ സഹിക്കും എന്നുള്ളതായ ആ തീരുമാനത്തോടുകൂടെ ഓരോ ഭക്തനും ദൈവസന്നിധിയിലായിരിക്കുന്നെങ്കിൽ അവരുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ സ്വർഗത്തിലെ ദൈവം നൽകിക്കൊടുത്ത് അവരെ അനുഗ്രഹിക്കുമെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കറിയാം ഈ ലോകത്തിലേക്ക് നോക്കുമ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി തീർന്നുകൊണ്ട് അനേകര് അവരുടെ കുടുംബങ്ങളെ നശിപ്പിക്കുന്നു, അതുപോലെ സമൂഹത്തിന് അവരൊരു ബാധ്യതയായി തീരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ദൈവത്തിൻ്റെ തിരുവചനം ധ്യാനിക്കുവാൻ തക്കവണ്ണം അവർ ഇടയായി തീർന്നാൽ, അതിനെ ഏറ്റെടുക്കുവാൻ ഇടയായി തീർന്നാൽ, ഈ മഹാവിപത്തുകളിൽ നിന്നൊക്കെയും മോചിതരായിക്കൊണ്ട് ദൈവത്തിൻ്റെ തിരുവചനം യഥാർത്ഥമായി പാലിക്കുവാൻ അവർ തീരുമാനമെടുത്താൽ അവർക്കും ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും വിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനമേറ്റുകൊണ്ട് രക്ഷിക്കപ്പെടുന്നവരുടെ ഗണത്തിലേക്ക് അവരുടെ പേരും ജീവന്റെ പുസ്തകത്തിൽ എഴുതി കാണുവാൻ ഇടയായി തീരും. അപ്പോൾ ആ ബുദ്ധിക്ക് പരമായ ഉപദേശം കൊടുക്കുവാൻ തക്കവണ്ണം ഇന്ന് ലോകത്തില് ദൈവദാസന്മാര് അതുപോലെ ദൈവത്തിന്റെ മക്കള് ഒക്കെയും കഠിന പ്രയത്നം പലവിധമായ മാധ്യമങ്ങളിലൂടെ ഒക്കെയും നടത്തപ്പെടുന്നു, അല്ലെങ്കിൽ പുസ്തകങ്ങളിലൂടെ അല്ലെങ്കിൽ നേരിട്ട് സംഭാഷണങ്ങളെ നടത്തിക്കൊണ്ട് സുവിശേഷം ലോകമെമ്പാടും അറിയിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ അനേകര് രക്ഷയുടെ ഗണത്തിലേക്ക് അവരുടെ പേരുകളെ ചേർക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. സങ്കീർത്തനം 111:11 വാക്യം ഇപ്രകാരം പറയുന്നു, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്, അവന്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു. അപ്പോൾ യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭം ആകുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ അറിവ് ലഭിക്കുവാൻ തക്കവണ്ണം അവൻ ദൈവ തിരുവചനം ധ്യാനിക്കുവാൻ തക്കവണ്ണം ഇടയുമ്പോൾ അവന്റെ
അവന് നല്ല ബുദ്ധി ലഭിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവന്റെ ശ്രുതി എന്നേക്കും നിലനിൽക്കുന്നത്. അപ്പോൾ അവൻ യഥാർത്ഥമായ ദൈവത്തെ കണ്ടുമുട്ടിക്കഴിയുമ്പോൾ അവൻ യഹോവയ്ക്ക് ശ്രുതി കൊടുക്കുന്നവനായി തീർന്നുകൊണ്ട്, ദൈവത്തിന്റെ തിരുവചനം ധ്യാനിക്കുന്നവനായി തീർന്നുകൊണ്ട് അവൻ ദൈവസന്നിധിയിൽ നിലനിൽക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവന് യഥാർത്ഥമായ ജ്ഞാനം ലഭിക്കുവാൻ ഇടയായി തീരും, നേരായ ബുദ്ധി ലഭിക്കുവാനിടയായി. അപ്പോൾ നേരായ ബുദ്ധി ലഭിച്ചു കഴിയുമ്പോൾ അവൻ വിഗ്രഹാരാധനയിൽ നിന്നൊക്കെയും വിട്ടുകൊണ്ട്, ദുരാചാരങ്ങളിൽ നിന്നൊക്കെയും അകന്നുകൊണ്ട്, ഏക ദൈവമായ യഹോവയിൽ ആശ്രയം വെച്ചുകൊണ്ട് യഹോവ ഭക്തനായി ജീവിക്കുന്നതായ ആ അനുഭവത്തിലേക്ക് ആ വ്യക്തി കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവന്റെ നാവിന്റെ തുമ്പിൽ എപ്രകാരമായിരിക്കും സ്തോത്രം എന്ന യാഗം അർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ആ വ്യക്തി തന്റെ ജീവിതത്തെ സന്തോഷത്തോടെ മുന്നോട്ട് നയിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അവന്റെ ശ്രുതിയും മഹത്വവും എല്ലാം യഹോവയായി ദൈവത്തിനെ സമർപ്പിച്ചുകൊണ്ട് അവൻ തീരുമാനം. അതുപോലെ ഇന്ന് ഈ പ്രഭാതത്തില് കർത്താവിന്റെ സന്നിധിയിൽ യഥാർത്ഥമായി നാം ഓരോരുത്തരും നമ്മുടെ നാവിന്മേൽ യഹോവ ഭക്തി നിറഞ്ഞവരും യഥാർത്ഥമായി ബുദ്ധിയുള്ളവരും ആയിത്തീർന്ന്, ദൈവവചനം ധ്യാനിക്കുന്നവരായി തീർന്നുകൊണ്ട്, അങ്ങനെ ദൈവവചനം ധ്യാനിച്ചുകൊണ്ട് ദൈവവചനത്തിനനുസൃതമായി ജീവിപ്പാൻ ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നെ ശ്രമിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വർഗത്തിലെ ദൈവം ഈ തിരുവചന ഭാഗത്താൽ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ജന്മദിനമായിരിക്കുന്ന അയിരൂർ സഭയിലായിരിക്കുന്ന രണ്ട് പ്രിയപ്പെട്ടവരുണ്ട്, ലിബി ബേബി അതുപോലെ ഷാമിൻ ബേബി. ആ ഇരുവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി നിങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ജന്മദിനമായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അവർക്ക് ആയുസ്സും ആരോഗ്യവും ബലവും സന്തോഷവും സമാധാനവും എല്ലാം നൽകിക്കൊടുത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് തിരുവചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങ് അനുഗ്രഹിക്കുമാറാകണം. അടിയങ്ങൾക്കു വേണ്ടി ജീവൻ വെച്ച പൊന്നേ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.